ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന അടിപൊളി ഗ്ലാസ് കേക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത് നോക്കാം. അത് ബ്രെഡ് വെച്ചിട്ടാട്ടോ. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലോട്ട് പോവാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനിവിടെ എടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ 4 ബ്രെഡാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഈ ബ്രെഡിൻ്റെ ആ സൈഡിലുള്ള ആ ബ്രൗൺ കളറൊക്കെ ഒന്ന് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അത് നമുക്ക് ആവശ്യമില്ല, അതുകൊണ്ട് നമുക്ക് ആ ബ്രൗൺ കാണുന്നതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ല, എല്ലാ ഭാഗത്തും നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ പീസസ് ആയിട്ടൊന്ന് മുറിച്ചെടുക്കാം. നമ്മളെ ക്ലാസ്സിൽ കൊള്ളാൻ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ ചെറിയ പീസസ് ആക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ ഇവിടെ മുറിച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ചെറിയ ചെറിയ പീസസ്സാണ് നമ്മൾ ആക്കിയിട്ടുള്ളത്. ഇനി നമുക്കൊരു ബൗൾ എടുക്കാം. അതിലോട്ട് 3/4 കപ്പോളം വിപ്പിംഗ് ക്രീം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഇവിടെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ബീറ്റർ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മുടെ ക്രീം ഇത് അടിപൊളിയായിട്ട് തന്നെ ഇവിടെ ബീറ്റായി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല സ്റ്റിഫായിട്ട് തന്നെ നമുക്ക് നമ്മുടെ ക്രീം കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സിറപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു ബൗളിലോട്ട് 3 ടേബിൾ സ്പൂൺ മിൽക്ക് പൗഡർ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മളിവിടെ മിക്സ് ചെയ്തു. ഇനി നമുക്ക് ഇതിലോട്ട് ഷുഗർ ആഡ് ചെയ്യാം. 2 ടേബിൾ സ്പൂൺ ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ സിറപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഗ്ലാസ് കേക്ക് തയ്യാറാക്കാം. അതെന്താ, ഞാനിവിടെ ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള ബ്രെഡ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള സിറപ്പ് നമുക്ക് മിൽക്ക് സിറപ്പ് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ബ്രെഡിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതാ ഇനി നമ്മൾ നമ്മളെ ക്രീം ഒരു പൈപ്പിംഗ് ബാഗിലോട്ട് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കത് അതിലേക്ക് എടുക്കാം. എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കി കൊടുക്കാം. അപ്പോൾ ആ ഫസ്റ്റ് ലെയർ കഴിഞ്ഞു. നമുക്ക് സെക്കൻഡ് ലെയർ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ സിറപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ എല്ലാ ഭാഗത്തും ഒഴിച്ചാലും നമുക്ക് അടിപൊളിയായിട്ട് സോഫ്റ്റ് ആയിട്ട് കിട്ടത്തുള്ളൂ. നമുക്ക് നമ്മുടെ ക്രീം തേച്ച് കൊടുക്കാം. ഇനി നമ്മൾ ലാസ്റ്റത്തെ 3-ാമത്തെ ലെയറാണ് വെച്ച് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ അതും വെച്ചിട്ട് നമുക്ക് സിറപ്പ് അതിൻ്റെ മേലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ക്രീം ഒന്ന് സ്പ്രെഡ് ചെയ്യാം. അപ്പോൾ നമ്മൾ ക്രീമൊക്കെ സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളൊരു പൈപ്പിംഗ് ബാഗിലോട്ട് നോസിലിട്ടിട്ട് നമുക്കൊരു ഡിസൈനിലൊന്ന് ചെയ്തെടുക്കാം. അപ്പോൾ അതാ നമ്മൾ ഡിസൈനായി ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ചോക്ലേറ്റിൻ്റെ സ്പ്രിങ്കിൾസ് ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഒരു ഗ്ലാസ് കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ എല്ലാം അതൊന്നും ചെയ്തെടുക്കട്ടെ. അപ്പോൾ അതാ നമ്മുടെ എല്ലാ ഗ്ലാസ് കേക്കും ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായിരുന്നു, ട്രൈ ചെയ്ത് നോക്കാം. അടുത്ത വീഡിയോയ്ക്ക് വരും വരെ ബൈ ബൈ.